ഹലോ ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു രജനിയറ്റ് ഓണം സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് രംഗയ്യൻ കാഷ്യൂ കൂട്ടുകറിയാണ്. ഈ ഓണത്തിനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കൂട്ടുകറിയുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇങ്ങനെ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. രംഗയ്യൻ ആദ്യം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ചെറുപയർ നമുക്ക് കുതിർത്തെടുക്കണം. അപ്പോൾ ചെറിയ ഗ്ലാസ്സിലാണ് ഞാൻ ചെറുപയർ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 മണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ച് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മുഴുമല്ലി എടുത്തിട്ടുണ്ട് 2 ടീസ്പൂൺ, കായം ചെറിയൊരു കട്ട, നമുക്ക് ആവശ്യാനുസരണം ഉപ്പ്, 1 ഗ്രാമ്പൂ, 1 ഏലക്ക, പട്ട എടുത്തു വയ്ക്കുക. അതോടൊപ്പം ചെറിയ 2 ഉള്ളി, 3 വറ്റൽമുളക്, 3/4 ടീസ്പൂൺ വരെ നമുക്ക് ജീരകം, അതേപോലെ എള്ളും 3/4 ടീസ്പൂൺ വരെ ചേർക്കാം. പിന്നെ ഇതെല്ലാം ചതയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെള്ളം വേണ്ടി വരും. ഈ ഗ്ലാസ്സിലാണ് ഞാൻ ചെറുപയർ അളന്നിരിക്കുന്നത്. വെള്ളം എടുത്ത് അതേ ഗ്ലാസ് പോലെ തന്നെ ഒരു ഗ്ലാസ് തന്നെയാണ്. അപ്പോൾ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. 1 മണിക്കൂർ കുതിർത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കാം. വെള്ളം തീർത്തും മാറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചതച്ചെടുക്കാം. ഒരു തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ആവശ്യാനുസരണം 1-2 ടീസ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളം ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു കഷ്ണങ്ങൾ പോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റാതെയാവും. അപ്പോൾ ഒന്ന് ചതച്ചെടുത്ത ശേഷം നമ്മൾക്ക് വേറെ പ്ലേറ്റിൽ നമ്മൾ മല്ലി, വറ്റൽമുളക് ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. വെളിച്ചെണ്ണയിൽ വറുത്താലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ചൊരു എരിവുള്ളതായിരിക്കും ഈ കറിക്ക് നല്ലത്. അപ്പം നമ്മളിതൊരു ഫ്രൈ മാത്രമല്ല, രംഗയ്യൻ ശരിയായിട്ട് പറയുവാണെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള നമ്മൾ ചേന, കായയൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ പോലൊരു റെസിപ്പിയാണ്. ഞാൻ ഇതിനെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഓണത്തിന് ഇത് നമ്മുടെ ഇലയിൽ വിളമ്പുന്നത് പോലെ ഒരു കാഷ്യൂ കൂട്ടുകറിയാക്കി മാറ്റുവാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്ര വെള്ളം മതി. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല സൂക്ഷിച്ചിട്ട് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ഇനി ഒരു പ്ലേറ്റ് നമുക്ക് എടുക്കുക. ഒരു 1/2 ഇഞ്ച് കനത്തിൽ നമുക്കിത് ലെവൽ ചെയ്ത് വയ്ക്കാം. വേണമെങ്കിൽ പ്ലേറ്റിൽ ഇത്തിരി നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ തടവിയതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ ചെറുപയർ തരിതരിപ്പായ അരച്ച് നമ്മൾക്ക് ഇതിലേക്ക് നിരത്തി വയ്ക്കാം. ഇഡ്ഡലി പാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റീമർ നമുക്ക് ചൂടാക്കാൻ വയ്ക്കാം. എന്നതിന് ശേഷം നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഒരു 10-15 മിനിറ്റോളം നമുക്കിത് ആവി കയറ്റിയെടുക്കണം. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ ചെയ്താൽ മതി. ആദ്യം നമുക്ക് വെള്ളം വെട്ടി തിളച്ചു എന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലോ ഫ്ലെയിമിൽ തന്നെ ഇത് വേവിച്ചെടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റിന് മീതെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുത്തി നോക്കാം. ഒരു ഫോർക്കോ അല്ലെങ്കിൽ നമ്മുടെ പപ്പടം കുത്തിയോ ഒക്കെ കൊണ്ടുവന്ന് കുത്തി നോക്കുക. അപ്പം അകത്ത് നന്നായി വെന്തിട്ടുണ്ടോ നമുക്ക് അറിയാൻ പറ്റും. ഇനി ഇത് കുറച്ച് നേരം തണുക്കാൻ വെക്കാം. എന്നതിന് ശേഷം നമ്മൾക്ക് ഒരു കഷ്ണത്തിൻ്റെ ഒരു 1/2 ഇഞ്ചും 1 ഇഞ്ച് കനത്തിലൊക്കെ ഒരു കട്ടിക്ക് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സാമ്പാറിനൊക്കെ കഷ്ണങ്ങൾ അരിയുന്ന പോലെ നമുക്കിത് ഒന്ന് വരഞ്ഞ് വെച്ചേക്കാം. ഓക്കെ, ഇതുപോലെ നമ്മൾ ഡയമണ്ട് കട്ട്സൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഒരു ഷേപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ തണുക്കണം എന്നൊന്നുമില്ല, ചൂടുള്ള സമയത്ത് നമുക്കിത് ചെയ്യാവുന്നതാണ്. എങ്കിലും ഒരു പകുതിയോളം ആറിയതിന് ശേഷം ചെയ്യുമ്പോഴായിരിക്കും ചൂടുള്ള സമയത്ത് നമുക്കിത് പ്ലേറ്റിൽ നിന്ന് പെട്ടെന്ന് ഡീമോൾഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തണുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് പ്ലേറ്റിൽ നിന്നും നമുക്ക് ഈസി ആയിട്ട് അത് സെപ്പറേറ്റ് ചെയ്ത് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുവാണ് നല്ലത്. ഇങ്ങനെ നമ്മൾക്ക് ഓരോ കഷ്ണങ്ങളാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി തണുക്കാനായിട്ട് എന്തായാലും വെക്കണം. അപ്പോൾ ഇതൊരു കഷ്ണത്തിൻ്റെ ഷേപ്പായി. ഇനി നമ്മൾക്കിത് നല്ലവണ്ണം നെയ്യിലോ വെളിച്ചെണ്ണയിലോ ഫ്രൈ ചെയ്തിട്ട് വെറുതെ കഴിക്കാം. അത്രയും ടേസ്റ്റ് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ഉപ്പ് നമ്മൾ ഇപ്പോൾ ഞാനിത് കാഷ്യൂ കൂടെ ചേർത്ത് കൂട്ടുകറി ആക്കുന്ന കാരണം ഒരു ചെറിയൊരളവിൽ മാത്രമേ ഉപ്പ് ഞാൻ ആദ്യം ചേർത്തിരുന്നുള്ളൂ. ഇനി നമ്മൾ കുറച്ചുകൂടെ ഇത് ഫ്രൈ ചെയ്തൊക്കെ എടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് കുറച്ചൊന്ന് വേവിക്കുന്നുണ്ട് ഒന്നുകൂടെ. ഞാനിവിടെ 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കാഷ്യൂ നട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത് ഞാൻ 2ആയി പൊളിച്ചിട്ടില്ല, മുഴുവനായിട്ടുള്ള കാഷ്യൂ ആണ്. അപ്പോൾ അതൊരു നമ്മളൊരു കഷ്ണം കിടക്കുന്ന പോലെ തന്നെ കാഷ്യൂ നന്നായിട്ട് കടിക്കാൻ കിട്ടണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ഇനി ഈ വരുന്ന ബാക്കിയുള്ള നമ്മുടെ നെയ്യിൽ തന്നെ നമ്മുടെ രംഗയ്യനും നമ്മൾക്കൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ നന്നായി മുരിച്ചെടുക്കണം. അതല്ലെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കണ പോലെ നമ്മൾ അരപ്പൊക്കെ ആയിട്ട് ഒന്ന് യോജിച്ച് വരണമല്ലോ, കൂട്ടുകറി പോലെ ആവണ്ടേ. അതിനായിട്ട് ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആ നെയ്യിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. ശരിക്കും ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വിഭവമാണ്. നമുക്ക് സദ്യയുടെ കൂടെ ഇപ്പോൾ നമ്മൾ കൂട്ടുകറി അല്ലാതെ തന്നെ ഈ ഒരു ഡിഷ് നമ്മൾക്ക് കായ വറുത്തതൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കഴിക്കാനും പറ്റും.
ഇവിടെ ഞാൻ ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ മഞ്ഞൾപ്പൊടി, തേങ്ങ, വെള്ളം, കുരുമുളക്, ജീരകം, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കൂട്ടുകറിയുടെ ഒരു കൂട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് രംഗയ്യൻ കാഷ്യൂ കൂട്ടുകറി ഉണ്ടാക്കുമ്പോൾ കൂട്ടുകറിയുടെ ഒരു മിശ്രിതമാണ് ഈ കാണുന്നത്. അപ്പോൾ അത് ആദ്യം ഞാൻ ഡ്രൈ റോസ്റ്റ് ചെയ്യുവാണ്. ജീരകം, കുരുമുളക്, വറ്റൽമുളക് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ എടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഈ രംഗയ്യൻ ഉണ്ടാക്കിയതുണ്ടല്ലോ, കുറേയൊക്കെ ഞങ്ങൾ ചായക്ക് വേണ്ടി ഇതൊക്കെ കഴിച്ചിരുന്നു. അത് കാരണം കുറച്ച് അളവങ്ങ് കുറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതേ ഇപ്പം ഞാൻ ഒരു കൈപ്പിടിയോളം തേങ്ങ ചിരവിയതിലേക്ക് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തതും ഒരു 1/4 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു 3-4 ടീസ്പൂൺ വെള്ളം ചേർത്ത് മാത്രം ചതച്ചെടുക്കുക. ഒരുപാട് അങ്ങ് അരച്ചെടുക്കണ്ട. ഇപ്പം നമ്മുടെ രംഗയ്യൻ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി നമ്മൾ ചട്ടി വെച്ചിട്ട് ഒരു 1/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് നന്നായി വെട്ടി തിളപ്പിക്കുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മുടെ രംഗയ്യൻ അതിലേക്ക് ഇടുക. ഒപ്പം കാഷ്യൂ നട്ട്, നമ്മുടെ ചതച്ചെടുത്ത നമ്മുടെ തേങ്ങാക്കൂട്ടൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങാക്കൂട്ടിൽ തേങ്ങ നമ്മൾ വറുത്തെടുക്കുന്നില്ല, തേങ്ങയും മഞ്ഞൾപ്പൊടിയും വറുത്തെടുക്കുന്നില്ല. വറ്റൽമുളക്, ജീരകം, കുരുമുളക് മാത്രമാണ് നമ്മൾ ചതച്ചെടുത്തത്, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചതച്ചെടുത്തു എന്നേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഇതിലിപ്പോൾ വേറെ ഏതെങ്കിലും പച്ചക്കറി നിങ്ങൾക്ക് ഇതിൽ യോജിപ്പിക്കാം, അല്ലെങ്കിൽ സൂട്ടബിൾ ആവും എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിതിൽ കാഷ്യൂ നട്ട് മാത്രം ഇടുന്നു എന്ന് മാത്രം. ആവശ്യാനുസരണം ഉപ്പൊക്കെ ചേർക്കുക. അതിന് ശേഷം നന്നായി ഇപ്പം ഞാനിവിടെ 2 ഗ്ലാസ് ആദ്യം എടുത്തിരുന്നല്ലോ, അതിൻ്റെ ഒരു അളവിലാണ് ഞാനിവിടെ തേങ്ങ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ തേങ്ങയുടെ അളവ് കൂടുതലായി തോന്നാം, കാരണം ഞാനിതിന്ന് കുറച്ച് ഞങ്ങൾ സ്നാക്കായിട്ട് മാറ്റി. നമ്മൾ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തല്ലോ, അതിൽ നിന്ന് കുറച്ച് ഞങ്ങൾ ചായക്കായിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പം നിങ്ങൾക്ക് 2 ഗ്ലാസിൻ്റെ അളവിന് വേണ്ടിയിട്ടുള്ള തേങ്ങ അരപ്പിൻ്റെയൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നന്നായിട്ട് ആ ആവി നന്നായിട്ട് അതിനകത്ത് കയറി വെള്ളാംശം അധികമൊന്നും ഉണ്ടാവരുത്. ഇപ്പം ഞാനിട്ടത് 1 ടീസ്പൂൺ ശർക്കര പൊടിച്ചതാണ്. അപ്പോൾ ഒരു നേരിയൊരു മധുരം ഇതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അതിനുശേഷം മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് വറവിടാം. അപ്പോൾ വറവിടാനായിട്ട് കടുക്, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില, തേങ്ങ ചിരവിയത് ഇത് വേണം. ഇനി വെളിച്ചെണ്ണയിലാണ് നമ്മളിതെല്ലാം വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്രയും അധികം വെളിച്ചെണ്ണ ഇരുന്നോട്ടെ, അതാണ് നമ്മുടെ നല്ലൊരു കൂട്ടുകറിയുടെ മണം വരാനായിട്ട് സഹായിക്കുന്ന നമ്മുടെ സീക്രട്ടായിട്ടുള്ളൊരു ഭാഗം നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ജീരകം വറുത്ത് പൊടിച്ചാലും നല്ല ടേസ്റ്റ് കിട്ടും. ഞാൻ കടുക് 1 ടീസ്പൂൺ ഇട്ടു. ജീരകം ഞാൻ മുഴുജീരകമായിട്ട് തന്നെയാണ് ഇട്ടത്. നിങ്ങൾക്ക് വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാം. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, തേങ്ങ നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം, നല്ല ബ്രൗൺ നിറമാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ കൂട്ടുകറിയിലേക്ക് ഒഴിക്കുക. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാൻ പാടാത്തതാണ്. ഇത് കൂട്ടുകറിയുടെ നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നൊരു ഭാഗമാണ്. അപ്പോൾ തേങ്ങ ചിരവിയത്, ജീരകപ്പൊടി ഇത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ നമ്മൾക്ക് കറിയിലേക്ക് ചേർക്കണം. അപ്പോൾ ആ ചൂടോടുകൂടെ നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക. ഒരു 5-10 മിനിറ്റ് നമ്മുടെ കൂട്ടുകറി രംഗയ്യൻ കാഷ്യൂ കൂട്ടുകറി അടച്ച് വയ്ക്കുക. അപ്പോൾ ഈ ഓണത്തിന് ഇങ്ങനൊരു വിഭവം ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളെല്ലാം ഇതിൽ മിക്സ് ചെയ്തൊരു നല്ലൊരു അടിപൊളി വിഭവം ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.